हलो फ्रेंड्स वेलकम बैक टू यामी व्लॉग अब इन या नमक स्किन केयर टिप वन अब नामेल यंगा ना स्किप चुड़ा ना यंगा आग्रह आलकाराणल अदेपोलेपुर स्किन्न ब्राइटन वेम स्किन याद विध मुखर पाड़ा पा मुखकुरी पा अगर आग्रह आलकाराणल न अब इन वीडियो पर नमुक स्किन ना मनोहर वेट कुछ टीप्सा अब ई टीप्स या मूं पल वीडियोसलिंग ओर वीडियो ओर टीप्स पर पक्षे या मेल कूड़ी निर्यर श्रद्धि तीर्च स्किन अलग नि फेस एपड़ ना भंगी नमुक मेन्टन पटो अब आदमी तेज्ञ नम्बर कहने भाते कुछ अब ना रीतील फ्रूट्स आजिटब्स कहाना अब फ्रूट्स सिट्रस फ्रूट्स कूड़ल कहे पोमग्रेनेटलो अद कहें वाले ना स्किन अदल वेजिटब्स वेजिटब्स एल वेजिटब्स नमुक कहूँ अदल नम्बे इल कलो अब अद मुर चीर अद नोल कहजिटबल ना क्यारटे ज्यूस कुमें अद स्किन् ना लाइटन आवाट स्किन् ना मनोहर वेट हेलप अदल वे क्यों वेल कुमें अब एम कुछ अदान अब ना रीती नोल वे अब नोल वे ना स्किन्प ना हईड्रेट मुखते पेट चुव नमुक ए स्कि ना सॉफ्टनेसुट ना भंगी अब या कुछ प्रायर अम्मावे आमामें स्किपूम अधिकम चुन वरा ना सोफ्ट अब इंटर सीक्रट चोर वे क्यों वेड़ा परो अब वेम कुे ना स्कि पल प्रॉब्लमस नमुक मेट स्किन्े ना शरीर ओटमिक प्रश्न नमुक वेम कुूँ मन मेट अदल ना रे वे वयटे वेल कु അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ് ആരോഗ്യത്തിന് അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും എന്നാലും പറയാനാണ് കേട്ടോ അപ്പോൾ നല്ല വെള്ളം കുടിച്ചിട്ട് നമ്മുടെ സ്കിൻ എപ്പോഴും യങ്ങാക്കി വെക്കാനായിട്ട് നമുക്ക് പറ്റും അതൊരു കാര്യമാണ് പിന്നെ ഫുഡിന്റെ കാര്യം പറയുമ്പോൾ കുറേ നട്സ് കഴിക്കാനായിരുന്നു കാൽമണ്ട് അതുപോലെ പിസ്ത അങ്ങനത്തെ നട്സ് ഉണ്ടല്ലോ നട്സ് കഴിക്കാൻ നിങ്ങൾക്ക് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഒരു നാലോ അഞ്ചോ എന്താ ആൽമണ്ടോ അങ്ങനെ കാഷ്യൂനട്ടൊക്കെ നമ്മൾ കഴിക്കുക അപ്പോഴും നമ്മുടെ സ്കിന്നിന് ഇതൊക്കെ വളരെ നല്ലതാണ് പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ ഫിഷ് ഉണ്ടല്ലോ ഫിഷ് നല്ല രീതിയിൽ കഴിക്കുക അതായത് എന്താ ഒമേഗ 3 ഫാറ്റി ആസിഡൊക്കെയുള്ള മീനുകൾ വാങ്ങിച്ച് കഴിക്കാനായിട്ട് നോക്കുക അതൊക്കെ നമ്മുടെ സ്കിന്നിന് എപ്പോഴും നല്ല നല്ല രീതിയിൽ എങ്ങായിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും സ്കിൻ പ്രോബ്ലംസ് ഒക്കെ നമുക്ക് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ ഇതാണ് പറയാനുള്ളത് പിന്നെ കൂടുതൽ കൊഴുപ്പ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക പിന്നെന്താ എന്താ ജങ്ക് ഫുഡ്സ് കഴിക്കുക അപ്പോൾ ജങ്ക് ഫുഡ്സ് കഴിക്കാതിരിക്കുന്നത് നമ്മുടെ സ്കിന്നിന് മാത്രമല്ല നമ്മുടെ എന്താ ശരീരത്തിന് മൊത്തം നല്ലതാണ് അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കുക ജങ്ക് ഫുഡ്സ് ഒക്കെ ഒഴിവാക്കാനായിട്ട് നോക്കുക പിന്നെ പറയാനുള്ളത് നമ്മൾ ഓയിൽ മസാജ് ചെയ്യുക അപ്പോൾ ഫേസിലൊക്കെ ഇടയ്ക്കൊക്കെ ഒരു ചെറിയ ഓയിൽ മസാജ് കൊടുക്കുക ചെറുതായിട്ട് എണ്ണയൊന്ന് ചൂടാക്കിയിട്ടൊക്കെ ഓയിൽ മസാജ് കൊടുക്കുക അല്ലെങ്കിൽ കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് ശരീരം മൊത്തം ഒന്ന് എണ്ണയൊക്കെ തേച്ച് ഒരു 20 മുതൽ 30 മിനിറ്റ് വരെ ഒന്ന് വെച്ചതിന് ശേഷം കഴുകിക്കളയുക അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓയിൽ മസാജൊക്കെ കൊടുക്കുമ്പോൾ സ്കിന്ന് നല്ലപോലെ യങ്ങായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതേപോലെ സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ മൈൽഡായിട്ടുള്ള സോപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനുള്ളതാണ് പിന്നെ പറയാനുള്ള കാര്യം മേക്കപ്പ് റിമൂവ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഉറങ്ങാനായിട്ട് കാരണം നമ്മളിപ്പോൾ മേക്കപ്പ് എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ മേക്കപ്പ് ഇട്ട് പോകും പിന്നെ തിരിച്ച് വരുമ്പോൾ ഒത്തിരി ടയേർഡായിട്ടുണ്ടാകും അങ്ങനെ പോയി കിടന്നുറങ്ങും അങ്ങനെ ഒരിക്കലും ചെയ്യരുത് നിങ്ങളുടെ സ്കിൻ പ്രോബ്ലംസ് ഒന്ന് കൂട്ടുക ചെയ്തിട്ടുള്ളൂ അപ്പോൾ എന്തൊക്കെ എത്രയൊക്കെ വയ്യാന്ന് വെച്ചാലും ജസ്റ്റ് പോയിട്ട് ഫേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി നോക്കേണ്ട കാര്യമാണ് അപ്പോൾ ഞാൻ പോയിൻറ്റ്സ് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് എഴുതി വെച്ചിരിക്കുക ഓർത്തിട്ട് അതുകൊണ്ടാട്ടോ ഞാൻ ആയിരിക്കും താങ്ങി നോക്കുന്നത് പിന്നെ
പറയാനുള്ളത് നമ്മൾ വെയിലുള്ള സമയത്ത് പകൽ സമയത്താണ് പുറത്ത് പോകുന്നതെങ്കിൽ ഒരു പോകുന്നതിന് കുറച്ച് നേരം മുമ്പ് തന്നെ നമ്മുടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് സ്കിന്നിൽ പിടിക്കാൻ വെച്ചതിന് ശേഷം പുറത്തെടുക്കുക കേട്ടോ. അപ്പോൾ സൺസ്ക്രീന് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ പിന്നെ പറയാനുള്ളതാണ് നമ്മൾ സ്മോക്കിംഗ് ഡ്രിങ്കിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശീലങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. പിന്നെ എക്സസൈസ് ചെയ്യുക, അതായത് യോഗ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ യോഗ ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, ഏതാ നിങ്ങൾക്ക് താല്പര്യം ഏതാണ് പറ്റുകയെന്ന് വെച്ചാൽ അത് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്കിന്നും ഒക്കെ ബോഡിയൊക്കെ നല്ല ഫിറ്റായിട്ട് എങ്ങനെയായിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് പോകാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഷുവറായിട്ട് പറയുന്നു നിങ്ങളുടെ സ്കിന്ന് നല്ല പോലെ എന്നും എങ്ങായിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമുണ്ട്, മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, എപ്പോഴും സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക, അതൊന്നും ആലോചിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ആലോചിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വേറെ നല്ലൊരു യൂസ്ഫുൾ അല്ലെങ്കിൽ എൻ്റർടൈനിങ് വീഡിയോ ആയിട്ട് തരിക.